നമസ്കാരം. ശ്രീ രാജീവ് ആലങ്കലിന്റെ ഏകാംഗികളുടെ ഗീതം എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. രാവിന്റെ പാതിയാമത്തിലൊരു താരകം രാഗാദ്രമായി വന്നുദിക്കും. മിഴിയാലെ മെല്ലെ ഒഴിഞ്ഞുകൊണ്ടാദ്രമായി മകനെ നിന്നെ വിളിക്കും. രാവിന്റെ പാതിയാമത്തിലൊരു താരകം രാഗാദ്രമായി വന്നുദിക്കും. മിഴിയാലെ മെല്ലെ ഒഴിഞ്ഞുകൊണ്ടാദ്രമായി മകനെ നിന്നെ വിളിക്കും. അമ്മ എന്നൊരു വട്ടം തിരികെ വിളിക്കുവാൻ അവസരം കൈവന്നതില്ല. ആശ്വാസമാണെനിക്കെങ്കിലും ആരാരോ ആധാരമായുള്ളതു താൻ. കാർമുകിൽ മൂടി കനം വച്ച മാനത്തു കൺപാർത്തു ഞാനിരുന്നിടും. നേർമണി കാറ്റിൻ്റെ കയ്യിലെ കസ്തൂരി നെല്ലുകൊണ്ടമ്മ വന്നെത്തും. അത്താഴമുണ്ടുവോ മുത്താഴം വേണമോ മുത്തേ നിനക്കെന്നു കേട്ടാൽ അത്തലൊഴിഞ്ഞരീനാലയിൽ മാനസം നൃത്തം ചവിട്ടാൻ തുടങ്ങും. പക്ഷികൾ പാടുന്ന യാമത്തിലെന്നുമൻ പക്ഷത്തു വന്നമ്മ നിൽക്കും. ഉഷ്ണം പുകയുമെന്നാത്മാവിലവിടുത്തെ ഇഷ്ടം കുളിർമാരി തൂകും. ഉഷ്ണം പുകയുമെന്നാത്മാവിലവിടുത്തെ ഇഷ്ടം കുളിർമാരി തൂകും. വാത്സല്യരാസ്നാദി ശിരസിൽ പകർന്നമ്മ മടിയിൽ കിടത്തിത്തലോടും. അമ്മിഞ്ഞ മൊട്ടിലെ നന്മ നുണഞ്ഞു ഞാൻ ആനന്ദ പാലാഴി നീന്തും. രാവുതീരല്ലേ ഉറക്കം വരല്ലേ എന്നായിരം വട്ടം കൊതിക്കും. മാഞ്ഞു പോകല്ലേ മറന്നു പോകല്ലേ എന്നാ കാതിൽ ഞാൻ മെല്ലെയൂതും. തായ് മനസ്സിൻ്റെ വിശുദ്ധ സ്നേഹത്തിൽ ഞാൻ താലോലമാലോലമാടും. നീലനിലാവിൻ നിശാവസ്ത്രമമ്മയെ മേലിൽ പുതപ്പായി മൂടും. രാവിന്റെ പവിഴ തുരുത്തിലേക്കൊരു വേള എന്നെയും കൊണ്ടമ്മ പോയി. ആയിരം താരകൾ അരികിലുണ്ടെങ്കിലും ആരുമില്ലെന്നോതി തേങ്ങി. തിരികെ ഈ ഭൂമിയിൽ കൊണ്ടുവന്നാക്കവേ ചിരികന്യമായി ഞങ്ങൾ നിന്നു. ഒരു പക്ഷേ അമ്മയെ കാണുന്നതില്ലെങ്കിലും പരിഭവം വേണ്ടെന്ന് ചൊന്നു. നക്ഷത്ര ജന്മത്തിനായുസ്സു തീരുവാൻ 4-5 വത്സരം മാത്രം. എങ്കിലും ജന്മാർത്ഥ പുണ്യം പരസ്പരം ഏകവേ ഈ വേള ധന്യം. ഏകാകികൾ ഞങ്ങളേതോ പുരാവൃത്ത സ്നേഹത്തെ അന്വർത്ഥമാക്കി. ശോഭത്തെ സൗഭാഗ്യമോദമായി തീർക്കവേ സ്വസ്തിയെന്നെൻ മനം പാടി. സ്വസ്തിയെന്നെൻ മനം പാടി. സ്വസ്തിയെന്നെൻ മനം പാടി. നന്ദി.